പ്രസ് ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് 2022 മാർച്ച് 31 വ്യാഴം. വാർത്തകൾ വായിക്കുന്നത് ശില്പ ഇന്ദു. പ്രധാന വാർത്തകൾ. ഖത്തറിൽ നിന്ന് 132 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. 144 പേർക്ക് രോഗമുക്തി. ഖത്തറിൽ 4 ഡോസ് വാക്സിൻ അംഗീകാരം നൽകി പൊതുജനാരോഗ്യ മന്ത്രാലയം. ഏപ്രിൽ മാസത്തെ ഇന്ധനവില പ്രഖ്യാപിച്ച് ഖത്തർ എനർജി. രാജ്യത്ത് ഏപ്രിൽ 1 റമദാൻ മാസപ്പിറവി കാണാൻ സാധിക്കുമെന്ന് ഇസ്ലാമിക കാര്യ മന്ത്രാലയം. ഖത്തറിൽ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ ഇനി മുതൽ രോഗികൾക്ക് നേരിട്ടെത്തി ചികിത്സ നേടാമെന്ന് അധികൃതർ. രാജ്യത്ത് ഉൽപ്പന്നങ്ങളുടെ വില കൂട്ടിവിറ്റ റെസ്റ്റോറന്റിന്റെ 9 ശാഖകൾ അടച്ചുപൂട്ടി. വാർത്തകൾ വിശദമായി. ആദ്യം ഖത്തർ വാർത്തകൾ. ഖത്തറിൽ കഴിഞ്ഞ 24 മണിക്കൂറിടെ 132 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചതായി പൊതുജനാരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇന്ന് രോഗം സ്ഥിരീകരിച്ചവരിൽ 129 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. വിദേശത്ത് നിന്ന് മടങ്ങിയെത്തിയ 3 പേർക്കാണ് ഇന്ന് രോഗം ബാധിച്ചത്. കഴിഞ്ഞ 24 മണിക്കൂറിടെ 144 പേരെയാണ് കോവിഡിൽ നിന്നും രോഗമുക്തി നേടിയത്. ഇതോടെ രാജ്യത്ത് രോഗമുക്തി നേടിയവരുടെ എണ്ണം 359,589 ഉയർന്നു. രാജ്യത്ത് നിലവിൽ 1,149 പേരാണ് ചികിത്സയിൽ കഴിയുന്നത്. അതേസമയം രാജ്യത്ത് നിന്ന് കോവിഡ് മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആകെ മരണം 677 തുടരുകയാണ്. രാജ്യത്ത് നിലവിൽ കോവിഡ് ബാധിച്ച ഒരാളാണ് ഐസിയുവിൽ ചികിത്സയിൽ കഴിയുന്നത്. ഖത്തറിൽ 4 ഡോസ് വാക്സിന് പൊതുജനാരോഗ്യ മന്ത്രാലയം അംഗീകാരം നൽകി. 60 വയസ്സിന് മുകളിലുള്ളവർക്കും വിട്ടുമാറാത്ത രോഗങ്ങളുള്ളവർക്കുമാണ് വാക്സിൻ സ്വീകരിക്കാൻ അനുമതി. നിലവിൽ ഫൈസർ മോഡേണ വാക്സിനുകൾക്കാണ് അനുമതി നൽകിയിട്ടുള്ളത്. 60 വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ളവരിലും വിട്ടുമാറാത്ത രോഗങ്ങളുള്ളവരിലും ബൂസ്റ്റർ ഡോസ് എടുത്ത് 4 മാസം കഴിയുന്നതോടെ രോഗപ്രതിരോധ ശേഷി കുറയുന്നതായി കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്നാണ് 4 ഡോസിന് ആരോഗ്യ മന്ത്രാലയം അനുമതി നൽകിയത്. ക്യാൻസർ രോഗത്തിന് ചികിത്സ തേടുന്നവർ, അവയവമാറ്റം നടത്തിയ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവർ, 2 വർഷത്തിനുള്ളിൽ സ്റ്റെം സെൽ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയവർ, ജന്മനാ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവർ, HIV ബാധയുള്ളവർ, ഭേദമാക്കാത്ത വൃക്കരോഗമുള്ളവർ തുടങ്ങിയവർക്ക് 4 ഡോസ് എടുക്കാവുന്നതാണ്. ബൂസ്റ്റർ ഡോസ് എടുത്ത് 4 മാസം പിന്നിട്ടാൽ 4 ഡോസ് എടുക്കാം. ഇങ്ങനെയുള്ളവർക്ക് PHCCകൾ വഴി വാക്സിൻ സ്വീകരിക്കാം. ഖത്തറിലെ ഏപ്രിൽ മാസത്തെ ഇന്ധനവില പ്രഖ്യാപിച്ചു. ഖത്തർ എനർജിയാണ് വിലവിവര പട്ടിക പുറത്തുവിട്ടത്. രാജ്യത്ത് പെട്രോളിനും ഡീസലിനും വില വർദ്ധിപ്പിച്ചിട്ടില്ല. മാർച്ച് മാസത്തിലെ നിരക്കായ 2 റിയാലിന് തന്നെയാണ് ഏപ്രിലും പ്രീമിയം പെട്രോൾ ലഭ്യമാവുക. സൂപ്പർ ഗ്രേഡ് പെട്രോളിന്റെ വിലയിലും മാറ്റമില്ല. അടുത്ത മാസത്തിലും 2.10 റിയാലിന് തന്നെ സൂപ്പർ പെട്രോൾ ലഭിക്കും. ഡീസലിന് മാർച്ച് മാസത്തിലെ വില 2.05 തന്നെയാണ് ഏപ്രിലും നൽകേണ്ടി വരിക. ഖത്തറിൽ ഈ വർഷത്തെ പരിശുദ്ധ റമദാനിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള മാസപ്പിറവി 1 ഏപ്രിൽ ദൃശ്യമായേക്കുമെന്ന് ഔക്കാഫ് മന്ത്രാലയം അറിയിച്ചു. രാജ്യത്തെ മുഴുവൻ ഇസ്ലാം മതവിശ്വാസികളും മാസപ്പിറവി ദൃശ്യമാവുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണമെന്നും മന്ത്രാലയം അറിയിച്ചു. ഇതിനു പുറമെ മാസപ്പിറവി ദൃശ്യമായാൽ ദാഫ്ന ടവറിൽ സ്ഥിതി ചെയ്യുന്ന ഔക്കാഫ് ഓഫീസിനെ നേരിട്ട് ബന്ധപ്പെട്ട് സാക്ഷ്യപ്പെടുത്തണമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. മഗ്രിബ് നമസ്കാര ശേഷം ദാഫ്നയിലെ ടവറിൽ മന്ത്രാലയം കമ്മിറ്റി വിളിച്ചു ചേർക്കും. ഖത്തറിൽ പ്രതിദിന കോവിഡ് കേസുകളിൽ ഗണ്യമായ കുറവ് രേഖപ്പെടുത്തിയതോടെ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിലെ നിയന്ത്രണവും മാറ്റാൻ അധികൃതർ തീരുമാനിച്ചു. പുതിയ തീരുമാനമനുസരിച്ച് 4 മുതൽ മുഴുവൻ രോഗികൾക്കും നേരിട്ടെത്തി ചികിത്സ നേടാം. കുടുംബാരോഗ്യം, ദന്തരോഗ വിഭാഗം തുടങ്ങി മുഴുവൻ ചികിത്സാ വിഭാഗങ്ങളിലും 100% പേർക്കും നേരിട്ടെത്താം. 2 ഘട്ടങ്ങളിലായി നടപ്പിലാക്കിയ ഇളവുകൾ വിജയമായതോടെയാണ് 3ാം ഘട്ടത്തിലേക്ക് കടക്കാൻ തീരുമാനിച്ചതെന്ന് PHCC അറിയിച്ചു. ഇതിനൊപ്പം ഓൺലൈനായി ചികിത്സ തേടാൻ ആഗ്രഹിക്കുന്നവർക്ക് തുടർന്നും അതിനുള്ള സൗകര്യമൊരുക്കുമെന്നും അധികൃതർ അറിയിച്ചു. അതേസമയം കോവിഡ് പ്രത്യേക ആശുപത്രിയായി റൌളത്ത് അൽഖൈൽ ഹെൽത്ത് സെന്റർ തുടരുമെന്നും അധികൃതർ അറിയിച്ചു. 9 PGCകളിൽ ഡ്രൈവ് ത്രൂ പരിശോധനയ്ക്കുള്ള സൗകര്യം തുടരുന്നതായിരിക്കും. എയർപോർട്ട്, വെസ്റ്റ് ബേ, ഉമ്മുസലാൽ, ഖത്തർ യൂണിവേഴ്സിറ്റി, മൈസാമീർ എന്നിവിടങ്ങളിലെ ഡ്രൈവ് ത്രൂ പരിശോധനാ കേന്ദ്രങ്ങൾ പ്രവർത്തനം അവസാനിപ്പിച്ചതായും അധികൃതർ കൂട്ടിച്ചേർത്തു. സാമൂഹിക അകലമടക്കമുള്ള കോവിഡ് സുരക്ഷാ മാനദണ്ഡങ്ങൾ തുടർന്നും പാലിക്കാൻ ആരോഗ്യ പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഖത്തറിലെ അഫ്ഗാൻ ബ്രദേഴ്സ് റെസ്റ്റോറന്റിന്റെ നിരവധി ശാഖകൾ 2 ആഴ്ചത്തേക്ക് അടച്ചുപൂട്ടിയതായി വാണിജ്യ വ്യവസായ മന്ത്രാലയം അറിയിച്ചു. ഫുഡ് ഡെലിവറി പ്ലാറ്റ്ഫോമുകൾ ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിപ്പിച്ചതും അതുവഴി റെസ്റ്റോറന്റ് മെനു വിലയിൽ നിന്ന് വ്യതിചലിക്കുന്നതും ഉപഭോക്താക്കളുടെ തിരഞ്ഞെടുപ്പുകൾ പരിമിതപ്പെടുത്തുന്നതുമാണ് അടച്ചുപൂട്ടാൻ കാരണമെന്ന് മന്ത്രാലയം ട്വിറ്ററിലൂടെ അറിയിച്ചു. വിലവർദ്ധനവ് സംബന്ധിച്ച തത്വങ്ങളും നിയന്ത്രണങ്ങളും കമ്പനി ലംഘിച്ചതായി കണ്ടെത്തി. ചില ഇനങ്ങൾ തിരഞ്ഞെടുക്കാൻ ഉപഭോക്താവിനെ നിർബന്ധിതനാക്കുകയും ചോയ്സുകൾ പരിമിതപ്പെടുത്തുകയും ചെയ്യുന്നു. ബർവ വില്ലേജ്, അൽ വക്ര ബ്രാഞ്ച്, അൽ അസീസിയ ബ്രാഞ്ച്, അൽ റയാൻ ബ്രാഞ്ച്, അൽ നാസർ സ്ട്രീറ്റ്, ബിൻ ഒമ്രാൻ ബ്രാഞ്ച്, എയർപോർട്ട് സ്ട്രീറ്റ് ബ്രാഞ്ച്, ഉമ്മുസലാൽ മുഹമ്മദ് ബ്രാഞ്ച്, അൽ മിർഘ ബ്രാഞ്ച് എന്നിവയാണ് അടച്ചുപൂട്ടിയ ശാഖകൾ. മറ്റ് മിഡിൽ ഈസ്റ്റ് വാർത്തകൾ.
ഒമാനിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 64 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രോഗം ബാധിച്ച് ചികിത്സയിലായിരുന്ന 116 പേർ രോഗമുക്തി നേടുകയും ചെയ്തു. പുതിയ കോവിഡ് മരണങ്ങളൊന്നും രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം 388,343 പേർക്ക് ഒമാനിൽ കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ 382,939 പേർ രോഗമുക്തി നേടുകയും 4,250 പേർ മരണപ്പെടുകയും ചെയ്തു. 98.6% നിലവിലെ രോഗമുക്തി നിരക്ക്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 18 പേരെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. രാജ്യത്തെ വിവിധ ആരോഗ്യ കേന്ദ്രങ്ങളായി 71 പേരും ഐസിയുവിൽ 17 പേരും ചികിത്സയിൽ കഴിയുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഹജ്ജ് നിർവഹിക്കാനായി ഏകദേശം 58,745 തീർത്ഥാടകർ എത്തിയതായി ഹജ്ജ് ഉംറ മന്ത്രാലയത്തിന്റെ രേഖകളെ അടിസ്ഥാനമാക്കി ജനറൽ അതോറിറ്റി ഫോർ സ്റ്റാറ്റിസ്റ്റിക്സ് അറിയിച്ചു. കോവിഡ് വ്യാപനത്തെ തുടർന്ന് കഴിഞ്ഞ വർഷം രാജ്യത്തിനകത്തു നിന്നുള്ള ആഭ്യന്തര തീർത്ഥാടകർക്ക് മാത്രമായിരുന്നു ഹജ്ജിന് അനുമതി നൽകിയിരുന്നത്. കോവിഡ് വ്യാപനം ശക്തമായി ആഞ്ഞടിച്ചിരുന്ന സമയമായതിനാൽ 2020 തീർത്ഥാടകരുടെ എണ്ണം 1,000 മാത്രം പരിമിതപ്പെടുത്തിയിരുന്നു. 2021 സ്വദേശി തീർത്ഥാടകരുടെ ആകെ എണ്ണം 56%. ഇവരിൽ ഏകദേശം 50.7% പുരുഷന്മാരും 49.3% സ്ത്രീകളുമായിരുന്നു. മൊത്തം തീർത്ഥാടകരിൽ 44% വിദേശികൾ. ഇവരിൽ 63.9% പുരുഷന്മാരും 37.1% സ്ത്രീകളുമായിരുന്നു. റമദാനിൽ ഉമ്മുൽ ഖുവൈനിലെ സർക്കാർ ജീവനക്കാർക്ക് 3 ദിവസത്തെ വാരാന്ത്യ അവധി പ്രഖ്യാപിച്ചു. എമിറേറ്റിലെ സർക്കാർ ജീവനക്കാർക്ക് വെള്ളി ശനി ഞായർ ദിവസങ്ങൾ വാരാന്ത്യ അവധിയായിരിക്കും. റമദാനിലെ ഔദ്യോഗിക പ്രവൃത്തി സമയം സംബന്ധിച്ച് അധികൃതർ നൽകിയ അറിയിപ്പിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. അതേസമയം റമദാനോടനുബന്ധിച്ച് ജീവനക്കാർക്ക് തിങ്കൾ മുതൽ വ്യാഴം വരെ രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 2:30 വരെയാണ് ജോലി സമയം പ്രഖ്യാപിച്ചിരിക്കുന്നത്. സുപ്രീം കൌൺസിൽ അംഗവും ഉമ്മുൽ ഖുവൈൻ ഭരണാധികാരിയുമായ ഷൈഖ് സൌദ് ബിൻ റാഷിദ് അൽ മുഅല്ലയുടെ നിർദ്ദേശപ്രകാരമാണ് തീരുമാനം. കേരള വാർത്ത. കേരളത്തിൽ നിന്ന് 429 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. എറണാകുളം 89, തിരുവനന്തപുരം 66, കോട്ടയം 50, കൊല്ലം 40, കോഴിക്കോട് 39, തൃശൂർ 34, പത്തനംതിട്ട 23, ഇടുക്കി 21, കണ്ണൂർ 21, മലപ്പുറം 16, ആലപ്പുഴ 11, വയനാട് 9, പാലക്കാട് 8, കാസർഗോഡ് 2 എന്നിങ്ങനെയാണ് ജില്ലകളിൽ നിന്ന് രോഗബാധ സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ 24 മണിക്കൂടെ 19,648 സാമ്പിളുകളാണ് പരിശോധിച്ചത്. കഴിഞ്ഞ 24 മണിക്കൂടെ ഒരു മരണമാണ് കോവിഡ് മൂലമാണെന്ന് സ്ഥിരീകരിച്ചത്. ഇതുകൂടാതെ മുൻ ദിവസങ്ങളിൽ മരണപ്പെടുകയും എന്നാൽ രേഖകൾ വൈകി ലഭിച്ചതുകൊണ്ടുള്ള 6 മരണങ്ങളും സുപ്രീംകോടതി വിധിപ്രകാരം കേന്ദ്ര സർക്കാരിന്റെ പുതിയ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പീൽ നൽകിയ 41 മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതോടെ സംസ്ഥാനത്തെ ആകെ മരണം 67,913. ഇന്ന് രോഗം സ്ഥിരീകരിച്ചവരിൽ 2 പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്ന് വന്നവരാണ്. 372 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. 46 പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. 9 ആരോഗ്യ പ്രവർത്തകർക്കാണ് രോഗം ബാധിച്ചത്. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന 620 പേർ രോഗമുക്തി നേടുകയും ചെയ്തു. വിനിമയ നിരക്ക്. ഇന്ത്യൻ രൂപയുമായുള്ള വിനിമയത്തിൽ ഒരു ഖത്തർ റിയാലിന് 20.5 രൂപ ലഭിക്കും. പ്രധാന വാർത്തകൾ വീണ്ടും. ഖത്തറിൽ നിന്ന് 132 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. 144 പേർക്ക് രോഗമുക്തി. ഖത്തറിൽ 4 ഡോസ് വാക്സിൻ അംഗീകാരം നൽകി പൊതുജനാരോഗ്യ മന്ത്രാലയം. ഏപ്രിൽ മാസത്തെ ഇന്ധനവില പ്രഖ്യാപിച്ച് ഖത്തർ എനർജി. രാജ്യത്ത് 1 റമദാൻ മാസപ്പിറവി കാണാൻ സാധിക്കുമെന്ന് ഇസ്ലാമിക കാര്യ മന്ത്രാലയം. ഖത്തറിൽ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ ഇനി മുതൽ രോഗികൾക്ക് നേരിട്ടെത്തി ചികിത്സ നേടാമെന്ന് അധികൃതർ. രാജ്യത്ത് ഉൽപ്പന്നങ്ങളുടെ വില കൂട്ടി വിറ്റ റെസ്റ്റോറന്റിന്റെ 9 ശാഖകൾ അടച്ചുപൂട്ടി. പ്രസ് ഫോർ ന്യൂസ് വാർത്തകൾ സമാപിച്ചു. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ വൈകിട്ട് കേൾക്കാം. നന്ദി, നമസ്കാരം.